ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഓമജ്ഞാനതിമിരാന്തസ്യ നാമനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണ പാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ്ച. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ പതാക സ്വാമി നാമിനെ നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാ ദാമദായ നഗരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. വാഞ്ചാകൽപതരൂപേണ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഗമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരു മന്മഹാദന മന്നിഷ്ഠാരക മദ്വാക്യ മദാനന്ദാ നമോസ്തുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീല പ്രഭുപാദ് കി ജയ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 8 കുന്തിമാറാണിയുടെ പ്രാർത്ഥന ശ്ലോകം 39. വാസുദേവായ പ്രണമ മാതാജി. നേയം ശോഭിഷ്യത്തെ തത്ര യതേദാനിം ഗദാധര ത്വത്പദൈരംഗിതാ ഭാതി സ്വലക്ഷണ വിലക്ഷിതൈഃ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നേയം ശോഭിഷ്യത്തെ തത്ര യതേദാനിം ഗദാധര നേയം ശോഭിഷ്യതേദാനിം ഗദാധര ത്വത്പദൈരംഗിതാ ഭാതി സ്വലക്ഷണ വിലക്ഷിതൈഃ. ഹരേ കൃഷ്ണ. ന ഇല്ല ഇയം നമ്മുടെ ഈ രാജ്യം ശോഭിഷ്യതേ സുന്ദരമായി കാണപ്പെടും. തത്ര അപ്പോൾ യഥാ അതേപോലെ ഇതാനും ഇപ്പോൾ ഗദാധര അല്ലയോ കൃഷ്ണ ത്വത് അങ്ങയുടെ പദൈഹി പാദങ്ങളാൽ അങ്കിത മുദ്രണം ചെയ്തു ഭാതി കണ്ണഞ്ചിപ്പിക്കുന്നു
സ്വലക്ഷണ അങ്ങയുടെ സ്വന്തം മുദ്രകൾ വിലക്ഷിതൈഹി മുദ്രണത്താൽ കീർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. അല്ലയോ ഗദാധര കൃഷ്ണ, ഞങ്ങളുടെ രാജ്യം ഇപ്പോൾ അങ്ങയുടെ പാദമുദ്രണത്താൽ മനോഹരമായി ദൃശ്യമാകുന്നു. എന്നാൽ അങ്ങ് വിടവാങ്ങിയതിൽ പിന്നെ അത് അങ്ങനെ ആയിരിക്കില്ല. അപ്പോ ഇവിടെ കുന്തി മഹാറാണിയുടെ പ്രാർത്ഥനകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കുന്തി മഹാറാണി ആദ്യം തന്നെ ഭഗവാനെ നമിച്ചുകൊണ്ടാണ് പ്രണമിച്ചുകൊണ്ടാണ് തുടങ്ങിയത്. പിന്നെ ഭഗവാന്റെ പാദങ്ങൾ മുതൽ കേശാദിപാദമാണ് നമ്മള് പാദം മുതൽ കേശം വരെയാണെങ്കിലും കുന്തി മഹാറാണി സ്റ്റാർട്ട് ചെയ്തത് നാഭി മുതലാണ്. അത് നമ്മൾ കണ്ടു. എന്തുകൊണ്ടാണെന്ന് കുന്തി മഹാറാണിയുടെ സഹോദര പുത്രനായതുകൊണ്ട് അദ്ദേഹത്തിന് കുറച്ചിൽ തോന്നരുത് എന്ന് കരുതിക്കൊണ്ടാണ് അങ്ങനെ സ്റ്റാർട്ട് ചെയ്തതെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ നമ്മളൊക്കെ ചെല്ലുമ്പോ എങ്ങനെയാണ് ചെല്ലേണ്ടത്? പാദം മുതലാണ് ഭഗവാനെ ദർശിക്കേണ്ടത്. അതുപോലെ പിന്നെ എന്ത് പറഞ്ഞു? കുന്തി മഹാറാണിയെ അതുപോലെ പാണ്ഡവരെയും എല്ലാ അപകടങ്ങളിൽ നിന്നും സംരക്ഷിച്ചത് ഭഗവാനാണെന്ന് കുന്തി മഹാറാണി പറഞ്ഞു. പിന്നെയോ പിന്നെന്ത് പറഞ്ഞു? വിപത്ത സന്തത ശശ്വത അല്ലെ, ഇനിയും അപകടങ്ങൾ വന്നോട്ടെ, ഭഗവാൻ കൂടെ ഉണ്ടാവുമല്ലോ, അപ്പോ നമുക്ക് ഇതിൽ നിന്നൊക്കെ പുറത്ത് കടക്കാൻ പറ്റും എന്ന് പറഞ്ഞു. പിന്നെ എന്ത് പറഞ്ഞു? ഭഗവാൻ എന്തിനാണ് ഇവിടെ അവതരിക്കുന്നത്? ഇതൊക്കെ കുന്തി മഹാറാണി പറഞ്ഞു അല്ലെ. ഓരോരോ കാരണങ്ങൾ നിരത്തിക്കൊണ്ട് കുന്തി മഹാറാണി പറഞ്ഞു. പിന്നെ പറഞ്ഞു എന്താണ്? മലയ പർവ്വതങ്ങളിൽ ചന്ദനമരം ഉണ്ടാകുന്നത് പോലെയാണ് ഭഗവാന്റെ ആവിർഭാവം എന്നും പറയുണ്ടായി അല്ലെ. പിന്നീട് പറഞ്ഞ എന്താണ്? ഭഗവാൻ ഇവിടുന്ന് പോകരുത് എന്ന് പറഞ്ഞല്ലേ. കഴിഞ്ഞ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ഇവിടുന്ന് പോകരുത് എന്നാണ് പറഞ്ഞത് അല്ലെ. കഴിഞ്ഞല്ല, അതിന്റെ മുമ്പത്തെ ശ്ലോകത്തിലാണ് പറഞ്ഞത്. അത് പറയുന്നു ഇവിടെ എന്താ പറഞ്ഞത്? ഒരു പ്രത്യേക ശരീരത്തിന്, അതായത് നമുക്ക് പ്രശസ്തിയും അതുപോലെ എന്താ പറയാ ജീവാത്മാവിന്റെ തിരോഭാവത്തോടെ, അതായത് നമ്മുടെ പ്രശസ്തി നമ്മുടെ ശരീരം ഇല്ലാതെ ആവുന്നതോടുകൂടി ഇല്ലാതെയാവും. അതുപോലെയാണ് പാണ്ഡവരുടെ ഒക്കെ പ്രശസ്തി. ഭഗവാൻ പോയി കഴിഞ്ഞാൽ എല്ലാം അവസാനിക്കും എന്നാണ് കുന്തി മഹാറാണി പറയുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഞങ്ങളുടെ രാജ്യം ഇപ്പോൾ ഭഗവാൻ അവിടെ തന്നെ ഉണ്ടല്ലേ. ദ്വാരകയ്ക്ക് തിരിച്ചു പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഭഗവാൻ ഉണ്ടാകുമ്പോ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിലെ മുദ്രകളൊക്കെ നമുക്കറിയാം. കുറെ മുദ്രകളുണ്ട് ഭഗവാന്റെ പാദത്തിൽ അല്ലെ. അതൊക്കെ അവിടെ ദൃശ്യമാകുന്നു. പക്ഷേ അതുകൊണ്ട് തന്നെ ആ രാജ്യം സുന്ദരമായിട്ട് കാണുന്നു, മനോഹരമായിട്ട് ദൃശ്യമാകുന്നു. ഭഗവാന്റെ പാദമുദ്രകൾ അവിടെ പതിഞ്ഞത് കൊണ്ട് തന്നെ ആ രാജ്യം, അതായത് യുധിഷ്ഠിരന്റെ രാജ്യം വളരെ സുന്ദരമായിട്ട് ദൃശ്യമാകുന്നു. പക്ഷേ ഭഗവാൻ വിടവാങ്ങിക്കഴിഞ്ഞാൽ, ഭഗവാൻ പോയി കഴിഞ്ഞാൽ, ദ്വാരകയിലേക്ക് തിരിച്ചു പോയി കഴിഞ്ഞാൽ ഇതൊന്നും ഇങ്ങനെ ആയിരിക്കില്ല എന്ന് കുന്തി മഹാറാണി പറയാനിവിടെ. അവർത്തം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ഭഗവാന്റെ പാദങ്ങളിൽ ചില സവിശേഷങ്ങളായ മുദ്രകളുണ്ട്. അവ ഭഗവാനെ മറ്റുള്ളവരിൽ നിന്നും വേർതിരിക്കുന്നു. കൊടിക്കൂറ, അശനി, ആനക്കോല്, ഛത്രം, അംബുജം, സുദർശന ചക്രം തുടങ്ങിയ ചിഹ്നങ്ങൾ ഭഗവാന്റെ പാദങ്ങൾക്കിടയിൽ ദർശിക്കാം. ഭഗവാൻ സഞ്ചരിക്കുന്ന മൃദുലമായ മൺപാതയിൽ ഈ അടയാളങ്ങൾ പതിയുന്നു. പാണ്ഡവരോടൊപ്പം ഭഗവാൻ ഹസ്തിനപുരത്തിൽ ഉണ്ടായിരുന്ന കാലം ഹസ്തിനപുരത്തെ പ്രദേശങ്ങൾ ഇത്തരം മുദ്രകളാൽ അങ്കണം ചെയ്യപ്പെട്ടിരുന്നു. പാണ്ഡവരുടെ രാജ്യം അപ്രകാരം അത്തരം മംഗളകരമായ മുദ്രണങ്ങൾ കാരണം സമൃദ്ധമായി തീർന്നു. ഈ വ്യതിരിക്തമായ ലക്ഷണങ്ങളെ കുന്തി ദേവി എടുത്തു പറയുകയും ഭഗവാന്റെ അഭാവത്താലുള്ള നിർഭാഗ്യത്തെക്കുറിച്ച് ഭയപ്പെടുകയും ചെയ്തു. അപ്പോ കുന്തി മഹാറാണിക്ക് അറിയാം, കുന്തി മഹാറാണിയുടെ പഞ്ചപാണ്ഡവന്മാരിൽ 5 മക്കളും ഒന്നിനൊന്ന് കഴിവുള്ളവരാണ് അല്ലെ. നല്ല തികഞ്ഞ യോദ്ധാക്കളാണ്, നല്ല എന്താ പറയാ ധർമ്മിഷ്ഠനായിട്ടുള്ള രാജാവാണ് യുധിഷ്ഠിരൻ. അങ്ങനെ എല്ലാം കൊണ്ടും തികഞ്ഞവരാണ് ആരൊക്കെ? പഞ്ചപാണ്ഡവര്. പക്ഷേ ഭഗവാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഇതൊന്നും ഇങ്ങനെ ആവില്ല എന്ന് കുന്തി മഹാറാണിക്ക് നന്നായിട്ട് അറിയാം. കാരണം എന്തുകൊണ്ടാണ്? ഭഗവാൻ ഉള്ളത് കൊണ്ട് മാത്രമാണ് എല്ലാവർക്കും ഇങ്ങനെ കഴിവുള്ളവരായിട്ട് ഇരിക്കാൻ പോലും സാധിക്കുന്നത്. നമ്മള് ഭഗവത്ഗീത 10ാമത്തെ അധ്യായം വിഭൂതി യോഗത്തിൽ ഭഗവാന്റെ ഓരോ വിഭൂതികൾ എടുത്തെടുത്ത് പറയുന്നുണ്ട് അല്ലെ. അതിൽ പറയുന്നുണ്ട് ബുദ്ധി ശ്രീവാക്ച നാരീണാം, അതായത് സ്ത്രീകളിലെ ബുദ്ധിയും അതുപോലെ മൃദുഭാഷണവും ഒക്കെ ഞാനാണ്. അപ്പൊ ഇങ്ങനെ ഓരോ വ്യക്തികളിലുള്ള എല്ലാ കഴിവും എന്താണ്? ഭഗവാന്റെ പ്രതിനിധി തന്നെയാണ് അല്ലെ. എല്ലാം ഏതൊരു വിഭൂതിമത്വം ഐശ്വര്യമത്വമായിട്ടുള്ള ഏതൊന്ന്, സുന്ദരവുമായിട്ടുള്ള ഏതൊന്നുണ്ടെങ്കിലും അതിലൊക്കെ എന്റെ വിഭൂതിയാണെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ പഞ്ചപാണ്ഡവന്മാര് നല്ല കഴിവുള്ളവരാണെങ്കിലും അതൊക്കെ ആരുടെ ഒരു സൗഭാഗ്യം കൊണ്ടാണ്, ആരുടെ കാരുണ്യം കൊണ്ടാണ് കിട്ടുന്നത്? ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് അവർക്ക് ഇതൊക്കെ കിട്ടുന്നത് അല്ലെ. ഇത് കുന്തി മഹാറാണിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. ഭഗവാന്റെ പാദങ്ങളിൽ ചില സവിശേഷങ്ങളായ മുദ്രകളുണ്ട്. ഭഗവാന്റെ പാദങ്ങളിലുള്ള മുദ്രകളെ പറ്റി ഇവിടെ പ്രഭാതിൽ എടുത്തു പറഞ്ഞു തരികയാണ്. കൊടിക്കൂറ, ഓരോ അടയാളങ്ങളുണ്ട് ഭഗവാന്റെ പാതാരവിന്ദങ്ങളുടെ അടയാളങ്ങൾ. കൊടിക്കൂറ, അശനി,
ആനക്കോല്, ഛത്രം. ഛത്രം എന്ന് പറഞ്ഞാൽ കൊടയാണ് അല്ലെ, കൊടയുടെ ചിത്രമുള്ള ആ ഒരു കൊടയുടെ ഒരു ഇത് കാണാം. അംബുജം, താമര, സുദർശന ചക്രം തുടങ്ങിയ ചിഹ്നങ്ങൾ ഭഗവാന്റെ പാദങ്ങൾക്ക് ഇടയിൽ കാണാം. ഇതിലും കൂടുതലുണ്ട്, ഇതിൽ കുറച്ച് മാത്രമേ എടുത്തു പറഞ്ഞിട്ടുള്ളൂ. ഭഗവാൻ സഞ്ചരിക്കുന്ന മൃദുലമായ മൺപാതയിൽ ഈ അടയാളങ്ങൾ പതിയുന്നു. അപ്പൊ ഭഗവാൻ നടക്കുമ്പോ ഭഗവാന്റെ പാദങ്ങളുടെ ഈ അടയാളങ്ങള് അവിടേക്ക് പതിയുന്നു, ആ ഭൂമിയിൽ പതിയുന്നു. അത് വളരെ എന്താ പറയാ വിശേഷപ്പെട്ടതാണ് അല്ലെ. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിലെ അടയാളങ്ങൾ പതിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെ വിശേഷപ്പെട്ടതാണെന്ന് മനസ്സിലാക്കാം. പാണ്ഡവരോടൊപ്പം ഭഗവാൻ ഹസ്തിനപുരത്തിൽ ഉണ്ടായിരുന്ന കാലം ഹസ്തിനപുരത്തെ പ്രദേശങ്ങൾ ഇത്തരം മുദ്രകളാൽ അങ്കനം ചെയ്യപ്പെട്ടിരുന്നു. അപ്പോ ഭഗവാൻ അവിടേക്ക് നഗ്നപാതനായിട്ട് നടക്കാറുണ്ട് അല്ലെ. അതുകൊണ്ടാണ് ഭഗവാന്റെ പാതാരവിന്ദങ്ങളിലുള്ള അടയാളങ്ങള് ഭൂമിയിൽ പതിക്കുന്നത്. പാണ്ഡവരുടെ രാജ്യം അപ്രകാരം അത്തരം മംഗളകരമായ മുദ്രണങ്ങൾ കാരണം സമൃദ്ധമായി തീർന്നു. ഈ വ്യതിരിക്തമായ ലക്ഷണങ്ങളെ കുന്തിദേവി എടുത്തു പറയുകയും ഭഗവാന്റെ അഭാവത്താലുള്ള നിർഭാഗ്യത്തെക്കുറിച്ച് ഭയപ്പെടുകയും ചെയ്തു. അപ്പോ ഭഗവാൻ ഇല്ല എങ്കിൽ, ഭഗവാൻ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ നമ്മുടെ സ്ഥിതി ഇതായിരിക്കില്ല എന്ന് കുന്തി മഹാറാണി ഭയപ്പെടുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇമേ ജനപദാ ശ്രുദ്ധാഃ സുപൗഷധി വീരുതഃ വനാദ്നദ്യുതന്വന്തോ ഹേതന്തേ തവ വീക്ഷിതൈഃ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇമേ ജനപദാ ശ്രുദ്ധാഃ സുപൗഷധി വീരുതഃ വനാദ്നദ്യുതന്വന്തോ ഹേതന്തേ തവ വീക്ഷിതൈഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇവയെല്ലാം ജനപദാഹ നഗരങ്ങളും പട്ടണങ്ങളും, ശ്രുദ്ധാഹ സമൃദ്ധമായി, സുപക്വ പരിപക്വമായ, ഔഷധി ഔഷധച്ചെടികൾ, വീരുദഹ പച്ചക്കറികൾ, വനങ്ങൾ, അദ്രി കുന്നുകൾ, നദികൾ, ഉദന്വന്തഹ സാഗരങ്ങൾ, ഹി നിശ്ചയമായും, ഏതന്തേ വികസിക്കുന്നു, തവ അങ്ങയാൽ, വീക്ഷിതൈഹി വീക്ഷിക്കപ്പെട്ട. വർത്തനം ഭാവാർത്ഥം എസ് ഭക്തി വേദാന്ത സംശ്ല പ്രഭുപാദ് കി ജയ്. സർവ്വ നഗരങ്ങളും ഗ്രാമങ്ങളും എല്ലാ അർത്ഥത്തിലും സമൃദ്ധമായിരിക്കുന്നു. എന്തെന്നാൽ ഔഷധികളും ധാന്യങ്ങളും വേണ്ടുവോളം ഇവിടെയുണ്ട്. വൃക്ഷങ്ങൾ ഫലസമൃദ്ധമാണ്, നദികൾ നിറഞ്ഞൊഴുകുന്നു, പർവ്വതങ്ങൾ ധാതുസമ്പുഷ്ടമാണ്, സാഗരങ്ങൾ നിധിശേഖരങ്ങളാണ്. അങ്ങയുടെ കടാക്ഷമാണ് ഈ സമൃദ്ധിക്കെല്ലാം കാരണം. അപ്പോ നമ്മൾ നേരത്തെയുള്ള ശ്ലോകത്തെ ഈ ഒരു ശ്ലോകത്തോട് കൂട്ടി വായിക്കണം. നേരത്തെയുള്ള ശ്ലോകത്തിൽ എന്താണ് പറയുന്നത്? ഭഗവാന്റെ പാദമുദ്രകള് ഭൂമിയിൽ പതിച്ചത് കൊണ്ടാണ് ഈ ഭൂമി, അതായത് ഈ രാജ്യം വളരെ മനോഹരമായിട്ട് ദൃശ്യമാകുന്നത് എന്ന് പറയുന്നു അല്ലെ. ഭഗവാൻ ഇല്ല എങ്കിൽ, ഭഗവാൻ ഇവിടെ ഇല്ല എങ്കിൽ അതെങ്ങനെ ആയിരിക്കില്ല. അപ്പോ ഭഗവാന്റെ പാദങ്ങളെ എവിടെയാ സ്പർശിക്കുന്നത്? ഭൂമിയിലാണ് സ്പർശിക്കുന്നത് അല്ലെ. ഭൂമിയിൽ സ്പർശിക്കുമ്പോ ഭൂമി ദേവിക്ക് എന്താ ഉണ്ടാവുക? ഭഗവാന്റെ പാതാരവിന്ദങ്ങൾ എന്ന് പറഞ്ഞാൽ അത്രയും മഹനീയമാണ്. നമ്മള് ഈ എന്താ പറയാ വടപത്രത്തില്, അതായത് പേരെന്താ, അരയാലിലയിൽ കിടക്കുന്ന കാല് കുടിക്കുന്ന കൃഷ്ണനെ കണ്ടിട്ടുണ്ടോ? എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലെ. അത് എന്തുകൊണ്ടാ ഭഗവാന്റെ കാലിങ്ങനെ കുടിക്കുന്നത്? ഭഗവാൻ അറിയണം, ഭഗവാൻ ആഗ്രഹിക്കുവാണ്. എന്തുകൊണ്ടാണ് എല്ലാ ഭക്തന്മാർക്കും എന്റെ പാതാരവിന്ദങ്ങളോട് ഇത്രയും ഇഷ്ടം? അതറിയാൻ വേണ്ടിയിട്ടാണ് ഇത്രേ ഭഗവാന്റെ തന്നെ കാല് കുടിച്ചത്. അപ്പോ ഭഗവാന്റെ പാതാരവിന്ദങ്ങൾ എന്ന് പറയുന്നത് അത്രയും വിശേഷപ്പെട്ടതാണ്. അപ്പോ അതാണ് ഭൂമിയിൽ പതിക്കുമ്പോ ഭൂമിദേവി ആരാണ്? ഭൂമിദേവി ആരാണ്? ഭഗവാന്റെ തന്നെ പത്നിയാണ് അല്ലെ. ഭഗവാന്റെ ഭൂമിയെ ഉയർത്തുന്ന ഒരു ലീലയുണ്ട്, അതില് ഭൂമിദേവി ഭഗവാന്റെ പത്നിയാണ്. അപ്പോ ഭഗവാന്റെ തന്നെ പത്നിയാണ് ഭൂമിദേവി. ആ ഭൂമിദേവിയുടെ മേലെയാണ് ആരുടെ പാദങ്ങൾ പതിക്കുന്നത്? ഭഗവാന്റെ നഗ്ന പാദങ്ങൾ പതിക്കുന്നത്. അപ്പൊ അത്രയും സന്തോഷവതിയാവും ആര്? ഭൂമിദേവി. ഭൂമിദേവി സന്തോഷവതിയാകുമ്പോ എന്താ സംഭവിക്കുക? അതാണ് ഇവിടെ ഈ ശ്ലോകത്തിൽ വരുന്നത്. സർവ്വ നഗരങ്ങളും ഗ്രാമങ്ങളും എല്ലാ അർത്ഥത്തിലും സമൃദ്ധമായിരിക്കുന്നു. എന്തെന്നാൽ ഔഷധികളും ധാന്യങ്ങളും വേണ്ടുവോളം ഇവിടെ ഉണ്ട്. വൃക്ഷങ്ങൾ ഫലസമൃദ്ധമാണ്, നദികൾ നിറഞ്ഞൊഴുകുന്നു, പർവ്വതങ്ങൾ ധാതുസമ്പുഷ്ടമാണ്, സാഗരങ്ങൾ നിധിശേഖരങ്ങളാണ്.
അങ്ങയുടെ കടാക്ഷമാണ് ഈ സമൃദ്ധിക്കെല്ലാം കാരണം. അപ്പൊ കുന്തി മഹാറാണി പറയാണ്, ഭഗവാന്റെ പാതാരവിന്ദങ്ങൾ ഭൂമിയിൽ പതിക്കുന്നത് കൊണ്ട് തന്നെ ഭൂമി എന്തായി മാറി? സന്തോഷവതിയായി മാറി അല്ലെ. അപ്പൊ ഭൂമിയിൽ നിറയെ ഔഷധ ചെടികളും ധാന്യങ്ങളും വൃക്ഷങ്ങളും ഫലം എല്ലാം എന്താണ്? നിറഞ്ഞൊഴുകാണ് അല്ലെ. വളരെ നന്നായിട്ട് ഭൂമി ദേവി ഫലഭൂയിഷ്ടമായിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ്? ഭഗവാന്റെ പാതാരവിന്ദങ്ങൾ ഭൂമിയിൽ പതിക്കുന്നത് കൊണ്ട്. നദികളൊക്കെ സമൃദ്ധമായിട്ട് നിറഞ്ഞൊഴുകുന്നു, പർവ്വതങ്ങൾ ധാതുസമ്പുഷ്ടമാണ്, സാഗരങ്ങൾ നിധിശേഖരങ്ങളാണ്. ഇതൊക്കെ ഭഗവാന്റെ കടാക്ഷം കൊണ്ടാണ് ഉണ്ടാവുന്നത് എന്ന് കുന്തി മഹാറാണി പറയുന്നു. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. മാനവ സമൃദ്ധി പുഷ്ടിപ്പെടുന്നത് പ്രകൃതി വിഭവങ്ങളാലാണ്, അല്ലാതെ ബൃഹത്തായ വ്യവസായശാലകളാലല്ല. ഈശ്വരരഹിത സംസ്കാരത്തിന്റെ ഉത്പന്നങ്ങളാണ് ബൃഹത്തായ വ്യവസായശാലകൾ. മാത്രവുമല്ല, അവ മാനവ ജീവിതത്തിന്റെ ഉന്നത ലക്ഷ്യങ്ങളുടെ നാശത്തിന് ഹേതുവാകുന്നു. മനുഷ്യന്റെ ജീവശക്തിയെ ഞെക്കിപ്പിഴിഞ്ഞെടുക്കുന്ന അത്തരം പ്രശ്നസങ്കീർണമായ വ്യവസായശാലകളെ നാം എത്രയധികം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നുവോ അത്രയധികം അശാന്തിയും അസംതൃപ്തിയും സാമാന്യ ജനങ്ങളുടെ ഇടയിൽ വ്യാപകമാവുകയും ചുരുക്കം ചിലർ മാത്രം ചൂഷണത്തിലൂടെ ആഡംബര ജീവിതം നയിക്കുകയും ചെയ്യുന്നു. പ്രകൃതിയുടെ സമ്മാനങ്ങളായ ധാന്യങ്ങൾ, പച്ചക്കറികൾ, ഫലങ്ങൾ, നദികൾ, രത്നങ്ങളാലും ധാതുക്കളാലും സമ്പൂർണമായ കുന്നുകൾ, പവിഴങ്ങൾ നിറഞ്ഞ സാഗരങ്ങൾ എന്നിവയെല്ലാം പരമപുരുഷന്റെ കൽപ്പനകളാലാണ് പ്രദാനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇവിടെ ശീല പ്രഭുപാദർ നമുക്ക് പറഞ്ഞു തരാണ്, നമ്മുടെ മാനവ സമൃദ്ധി, അതായത് നമ്മുടെ മനുഷ്യർക്ക് സമൃദ്ധി വരുന്നത് എവിടെ നിന്നാണ്? ഭൗതിക പ്രകൃതി നമുക്ക് പല വിധത്തിലുള്ള വിഭവങ്ങൾ തരുമ്പോ അല്ലെ, പ്രകൃതി വിഭവങ്ങളാലാണ്, അല്ലാണ്ട് വ്യവസായശാലകളാലല്ല എന്ന് പറഞ്ഞിരുന്നു. അതായത് നമുക്കത് ശരിക്കും ഇന്ന് വിസിബിൾ ആയിട്ട് കാണുന്ന ഒരു കാര്യമാണ് അല്ലെ. എല്ലാവരും ഫാസ്റ്റ് ലൈഫാണ്, ആർക്കും ഒന്നിനും സമയമില്ലാത്തൊരു സിറ്റുവേഷൻ ആണ് ഇന്ന് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷെ പണ്ട് ഈ പ്രകൃതി വിഭവങ്ങളെ ആശ്രയിച്ച് ജീവിച്ച ഒരു കാലഘട്ടത്തില് ആർക്കും ഒരു തിരക്കും ഉണ്ടായിരുന്നില്ല, എല്ലാവർക്കും എല്ലാറ്റിനും സമയം ഉണ്ടായിരുന്നു അല്ലെ. ഈവൻ നമ്മുടെ കുട്ടിക്കാലത്ത് തന്നെ നമുക്ക് ആർക്കും സമയമില്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടേ ഇല്ല അല്ലെ. ഇഷ്ടം പോലെ സമയം ഉണ്ടായിരുന്നു, കളിക്കാനും പഠിക്കാനും എല്ലാറ്റിനും സമയം ഉണ്ടായിരുന്നു. സമയം പോകാത്ത കുറവേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴാണ് ഒട്ടും സമയമില്ലാണ്ടായത്. കാരണം എന്തുകൊണ്ടാണ്? വ്യവസായശാലകൾ വന്നതിനോടുകൂടി, അതുപോലെ ഇന്നീ കാണുന്ന ടിവിയും മൊബൈലും നമ്മൾ കുറെ സമയം കൺസ്യൂം ചെയ്യുന്നുണ്ട് അല്ലെ. നമുക്ക് അല്ലെങ്കിൽ നമ്മള് ആളുകളുമായിട്ട് എന്താണ് വല്ലപ്പോഴും കാണുമ്പോൾ നല്ല രീതിയിൽ ബന്ധങ്ങൾ പോയി, ഇപ്പൊ എല്ലാ ബന്ധങ്ങളും പെട്ടെന്ന് ബ്രേക്കപ്പ് ആയി പോവാണ് അല്ലെ. ഈ മൊബൈൽ ഫോണും ഒരുപാട് കമ്മ്യൂണിക്കേഷന് സൗകര്യം കൂടുന്തോറും ബന്ധങ്ങൾ എന്താ പറയുന്നത്, ഇല്ലാതെയായി, കുറഞ്ഞു അറ്റുപോയിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ അങ്ങനെയൊന്നും സംഭവിക്കുന്നുണ്ടായില്ല. അപ്പൊ ഈ വ്യവസായശാലകൾ വന്നതുകൊണ്ടാണ് നമ്മുടെ ഈ ലൈഫ് സ്റ്റൈല് തന്നെ മാറിയത്. നമുക്കറിയാം, ഇന്ന് ജോലിക്ക് പോകുന്നവർക്ക് പ്രഷറാണ് അല്ലെ, വർക്ക് പ്രഷർ. എല്ലാവർക്കും മത്സര ബുദ്ധിയാണ്. ഒരാൾക്ക് മറ്റൊരാളെ ഓവർടേക്ക് ചെയ്യണം, അവരെക്കാൾ വലുതാവണം എന്നുള്ളൊരു മത്സര ബുദ്ധി. ആരും ജീവിക്കാൻ വേണ്ടി ജോലി ചെയ്യല, കൂടുതൽ പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, കൂടുതൽ സമ്പാദിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും മത്സരിക്കുന്നത്. ഒരുപാട് പ്രോബ്ലംസ് നമ്മൾ പറയുകയാണെങ്കിൽ ഈ വ്യവസായവൽക്കരണത്തിന്റെ ഒരുപാട് പ്രോബ്ലംസ് നമുക്ക് ഇന്നത്തെ ലൈഫിൽ നമുക്ക് തന്നെ അനലൈസ് ചെയ്താൽ നമുക്ക് അറിയാൻ പറ്റും. കൂടുതൽ അങ്ങോട്ടും ഞാൻ പോകുന്നില്ല. ഈശ്വരരഹിത സംസ്കാരത്തിന്റെ ഉത്പന്നങ്ങളാണ് ബൃഹത്തായ വ്യവസായശാലകൾ. അതായത് ഭഗവാനെ നിരാകരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഭഗവാൻ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഡെവലപ്മെന്റ് ആണ് എന്ത്? വ്യവസായശാലകളുടെ ഡെവലപ്മെന്റ്. ഈശ്വരരഹിത സംസ്കാരം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഭഗവാൻ ഇല്ല, നമ്മളുടെ അധ്വാനമാണ്, നമ്മളുടെ അധ്വാനിച്ച് നമ്മുടെ കഴിവ് കൊണ്ട് നമ്മൾ നേടിയെടുക്കുക എന്നുള്ള ഒരു വേ ഓഫ് തിങ്കിങ് ആണ് ഏതിൽ വരുന്നത്? വ്യവസായശാലകളുടെ ഡെവലപ്മെന്റിൽ വരുന്നത്. മാത്രവുമല്ല, അവ മാനവ ജീവിതത്തിന്റെ ഉന്നത ലക്ഷ്യങ്ങളുടെ നാശത്തിന് ഹേതുവാകുന്നു. എന്താണ് മാനവ ജീവിതത്തിന്റെ ഉന്നത ലക്ഷ്യം എന്ന് പറയുന്നത്? ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളത് തന്നെയാണ് അല്ലെ. ഭഗവാനെ മനസ്സിലാക്കി ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ട് ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളത് തന്നെയാണ്. അതിന് എന്തായി പോകുന്നു? നാശമാണ് വരുത്തുന്നത് ഈ പറഞ്ഞിരിക്കുന്ന വ്യവസായശാലകളുടെ ഡെവലപ്മെന്റ്, അല്ലെങ്കിൽ വ്യവസായവൽക്കരണം. നമ്മുടെ ഇന്നത്തെ വ്യവസായവൽക്കരണം ഒക്കെ അതിന് നാശം വരുത്തുന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. മനുഷ്യന്റെ ജീവശക്തിയെ ഞെക്കിപ്പിഴിഞ്ഞെടുക്കുന്ന അത്തരം പ്രശ്നസങ്കീർണമായ വ്യവസായശാലകളെ നാം എത്രയധികം വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുന്നുവോ അത്രയധികം അശാന്തിയും അസംതൃപ്തിയും സാമാന്യ ജനങ്ങളുടെ ഇടയിൽ വ്യാപകമാകുകയും ചുരുക്കം ചിലർ മാത്രം ചൂഷണത്തിലൂടെ ആഡംബര ജീവിതം നയിക്കുകയും ചെയ്യുന്നു. അതായത് ഒരു തൊഴിലാളി വർഗവും ഒരു മുതലാളി വർഗവും ഉണ്ടാവുന്നു. ഏതിലൂടെ? ഈ വ്യവസായവൽക്കരണത്തിലൂടെ. അതിൽ തൊഴിലാളികൾ എന്താ ചെയ്യുന്നത്? കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി
ചിലപ്പോ എത്രയാണ് 12-14 മണിക്കൂറൊക്കെ അവർ ജോലി ചെയ്യും. എന്നിട്ട് അവർക്ക് എന്താ കിട്ടുക? തുച്ഛമായ വരുമാനമാണ് കിട്ടുക അല്ലെ. എന്നാൽ ഹയർ ലെവലിൽ ഇരിക്കുന്ന ആളുകൾക്കോ കുറച്ച് സമയം വർക്ക് ചെയ്താൽ തന്നെയും നല്ല ശമ്പളം. പക്ഷെ അവർക്കും എന്തുണ്ടാവും? വർക്ക് പ്രഷറും ടെൻഷനും ഒക്കെ ഉണ്ടാവും അല്ലെ. അതൊക്കെ കൊണ്ട് എന്താ ഉണ്ടാവുക? ശരിക്കും അശാന്തി ഉണ്ടാകുന്നു, അസംതൃപ്തി ഉണ്ടാകുന്നു അല്ലെ. ഇതൊക്കെ നമുക്ക് ആ ഒരു വ്യവസായവൽക്കരണ ജീവിതത്തിലൂടെ സംഭവിക്കുന്നതാണ്. കുറച്ചു പേർക്ക് സാമ്പത്തിക പുരോഗതി കാണാം, എല്ലാവർക്കും കിട്ടില്ല അല്ലെ. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് ചിലരെ ചൂഷണം ചെയ്ത് ചിലര് ആഡംബര ജീവിതം നയിക്കുന്നു. പ്രകൃതിയുടെ സമ്മാനങ്ങളായ ധാന്യങ്ങൾ, പച്ചക്കറികൾ, ഫലങ്ങൾ, നദികൾ, രത്നങ്ങളാലും ധാതുക്കളാലും സമ്പൂർണമായ കുന്നുകൾ, പവിഴങ്ങൾ നിറഞ്ഞ സാഗരങ്ങൾ എന്നിവയെല്ലാം പരമപുരുഷന്റെ കൽപ്പനകളാലാണ് പ്രദാനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് പ്രകൃതി വിഭവങ്ങളൊക്കെയും ഉണ്ടാകുന്നത് എന്ന് പറയുന്നു. പക്ഷെ വ്യവസായവൽക്കരണം എങ്ങനെയാണ് സംഭവിക്കുന്നത്? ഭഗവാൻ ഇല്ലാതെ, ഭഗവാനെ ഒഴിവാക്കിക്കൊണ്ട് ചെയ്യുന്നതാണ് വ്യവസായവൽക്കരണം എന്ന് പറയുന്നത്. മാത്രവുമല്ല, ഭഗവാൻ ആഗ്രഹിക്കുന്ന പക്ഷം ഭൗതിക പ്രകൃതി വിഭവങ്ങളെ സമൃദ്ധമായി നൽകുകയും അതല്ലെങ്കിൽ അവയെ പരിമിതപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ ഇഷ്ടമാണെങ്കിൽ, ഭഗവാന്റെ കാരുണ്യം ചൊരിയുമ്പോൾ ഭൂമിദേവിക്ക് എന്ത് വരും? സന്തോഷം വരും അല്ലെ. അപ്പോഴാണ് ഭൂമിദേവി നമുക്ക് വിഭവങ്ങൾ തരുന്നത്. അപ്പൊ ഭഗവാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ ഭൂമിദേവി നമുക്ക് വിഭവങ്ങൾ തരികയും ഇല്ല എന്ന് പറയുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ കാലത്ത് വളരെയധികം ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ, പ്രകൃതി വിഭവങ്ങളിലൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് അല്ലെ. എന്താ, കാലം തെറ്റിയ മഴയാണ്, കാലാവസ്ഥയൊക്കെ മാറിപ്പോകുന്നു. നമ്മുടെ എന്തൊരു അഗ്രികൾച്ചറൽ പ്രോഡക്റ്റ് ആവട്ടെ, നമ്മൾ ചെയ്യുന്ന പോലെ നമുക്ക് വിഭവങ്ങൾ തിരിച്ചു കിട്ടുന്നില്ല. ഇതിന്റെയൊക്കെ കാരണം എന്തുകൊണ്ടാണ്? ഇന്നത്തെ ജീവിത ശൈലിയാണ്. ആർക്കും തന്നെ ഭഗവാനെ പ്രീതിപ്പെടുത്തണമെന്നോ ഭഗവാന്റെ ഭക്തിയുടെ സേവനം ചെയ്യണമെന്നോ ഉള്ള ആഗ്രഹം ഇല്ല. അതുകൊണ്ടാണ് നമുക്ക് ഇന്നത്തെ കാലത്ത് ഈ ഒരു പ്രോബ്ലംസ് നമ്മൾ കാണുന്നത്. പ്രകൃതിയുടെ ഈ ദിവ്യ സമ്മാനങ്ങളുടെ ആനുകൂല്യം മാനവർ പ്രയോജനപ്പെടുത്തേണ്ടതും അപ്രകാരം ഭൗതിക പ്രകൃതിയുടെ അതീശത്വം എന്ന ചൂഷണ മനോഭാവത്താൽ വശീകരിക്കപ്പെടാതെ അവയുടെ സഹായത്താൽ സംതൃപ്തമായി സമൃദ്ധിയോടെ ജീവിക്കുക എന്നതാണ് പ്രകൃതി നിയമം. ആസ്വാദനത്തിനായുള്ള നമ്മുടെ ചാബല്യങ്ങൾക്ക് അനുസൃതമായി ഭൗതിക പ്രകൃതിയെ ചൂഷണം ചെയ്യാൻ നാം കൂടുതൽ യത്നിക്കും തോറും ഇത്തരം ചൂഷണ യത്നങ്ങളുടെ പ്രത്യാഘാതങ്ങളാൽ നാം കൂടുതൽ ബന്ധിക്കപ്പെടുന്നു. ധാന്യങ്ങളും ഫലങ്ങളും പച്ചക്കറികളും ഔഷധികളും ഒക്കെ നമുക്ക് വേണ്ടുവോളം ലഭ്യമെങ്കിൽ പിന്നെ കശാപ്പ് ശാലകൾ നടത്തി സാധുമൃഗങ്ങളെ കൊല്ലേണ്ടതിന്റെ ആവശ്യം എന്താണ്? അപ്പോ ഇവിടെ പറയുന്നത്, നമ്മൾക്ക് ഭൗതിക പ്രകൃതി ഇത്രയും ആനുകൂല്യം തരുമ്പോൾ നമ്മൾ അത് പ്രയോജനപ്പെടുത്തണം. അല്ലാതെ നമുക്ക് നമ്മുടെ രസനയുടെ ആവശ്യത്തിനായിട്ട് നമ്മൾ കശാപ്പ് ശാലയൊന്നും തുറക്കേണ്ടതിന്റെ ആവശ്യമില്ല. അഥവാ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? ഭൗതിക പ്രകൃതിയുടെ ഈ ഒരു നിയമങ്ങളാൽ, അതായത് ഭൗതിക പ്രകൃതി നമ്മളെ കൂടുതൽ കൂടുതൽ കുരുക്കിലേക്ക് കൊണ്ടുപോകുന്നു എന്നാണ് പറയുന്നത്. നമ്മുടെ ആസ്വാദനത്തിന് വേണ്ടി നമ്മൾ പ്രകൃതിയെ ചൂഷണം ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. നമുക്ക് ഇത്രയൊക്കെ ഭൗതിക പ്രകൃതിയിൽ ഇത്രയൊക്കെ വിഭവങ്ങൾ നമുക്ക് അവൈലബിൾ ആകുമ്പോൾ നമ്മൾ എന്തിനു വേണ്ടിയാണ് ഈ നാക്കിന്റെ രുചിക്ക് വേണ്ടിയിട്ട് കശാപ്പ് ശാലകൾ തുറക്കേണ്ടതിന്റെ ആവശ്യമുള്ളത് എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. ഭക്ഷിക്കുവാൻ വേണ്ടുവോളം ധാന്യങ്ങളും പച്ചക്കറികളും സുലഭമെങ്കിൽ മനുഷ്യന് ഒരു മൃഗത്തെയും കൊല്ലേണ്ടതായി വരുന്നില്ല. നമുക്കറിയാം, നമ്മുടെ പല്ലുകൾ പോലും എങ്ങനെയാണ് തന്നിരിക്കുന്നത്? വെജിറ്റബിൾസ് അല്ലെങ്കിൽ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് കഴിക്കാൻ പാകത്തിനുള്ള പല്ലുകളാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഈ അനിമൽസിനെയൊക്കെ കൊന്നു തിന്നേണ്ട മൃഗങ്ങൾക്ക് അതിനനുസരിച്ചുള്ള പല്ലുകളാണ് ഭഗവാൻ കൊടുക്കുന്നത് അല്ലെ. അപ്പൊ നമ്മള് ആവശ്യമില്ലാതെ അത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കേണ്ടതിന്റെ ആവശ്യമില്ല. നദീജല പ്രവാഹം വയലുകളെ ഫലഭൂയിഷ്ടമാക്കുന്നു. നമ്മുടെ ആവശ്യത്തിലധികം അവിടെ ലഭ്യമാണ്. ധാതുക്കൾ കുന്നുകളിലും രത്നങ്ങൾ സാഗരങ്ങളിലും ഉത്പാദിപ്പിക്കപ്പെടുന്നു. മാനവ സംസ്കാരത്തിന് യഥേഷ്ടം ധാന്യങ്ങൾ, ധാതുക്കൾ, രത്നങ്ങൾ, ജലം, ക്ഷീരം തുടങ്ങിയവ ലഭ്യമെങ്കിൽ പിന്നെ ചില നിർഭാഗ്യവാന്മാരായ മനുഷ്യരുടെ കഠിന പ്രയത്നത്തിന്റെ വില നൽകി ഉഗ്രമായ വ്യവസായശാലകൾക്കായി എന്തിനാണ് അതിയായി അഭിലഷിക്കുന്നത്? അപ്പോൾ നമുക്ക് ഈ ഒരു പർപ്പോട്ടിൽ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ നമുക്കൊക്കെ വിഭാവനം ചെയ്യാം. ഗോലോക വൃന്ദാവനം ഇതൊക്കെ ഉള്ളതായിരിക്കും അല്ലെ. ശരിക്കും അവിടെ ഉള്ളതാണ് ഭഗവാൻ നമുക്ക് ഇവിടെ തരുന്നത്. പക്ഷെ നമ്മൾ അതിലൊന്നും ഹാപ്പി അല്ലാത്തത് കൊണ്ട്, കംഫർട്ടബിൾ അല്ലാത്തത് കൊണ്ടാണ് നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനുള്ള വ്യവസായശാലകളൊക്കെ തുറന്ന് നമുക്ക് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായ പലതും ഉണ്ടാക്കി നമ്മള് സുഖിക്കാൻ ആഗ്രഹിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. ഇവിടെ എന്താ ഓരോന്നും എടുത്തെടുത്ത് പറയാണ്. ധാതുക്കൾ കുന്നുകളിൽ നിന്നാണ് ലഭിക്കുന്നത്, പലതരത്തിലുള്ള ധാതുക്കൾ. പിന്നെ രത്നങ്ങൾ അത് സാഗരങ്ങളിൽ, വലിയ സാഗരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഓഷ്യൻസ് അല്ലെ, കടല് അങ്ങനെയുള്ള അവിടെയാണ് രത്നങ്ങളൊക്കെ കാണുന്നത്.
മാനവ സംസ്കാരത്തിന് യഥേഷ്ടം ധാന്യങ്ങൾ, ധാതുക്കൾ, രത്നങ്ങൾ, ജലം, ക്ഷീരം. ക്ഷീരം എവിടെന്നാ കിട്ടുക? പശുക്കൾ അല്ലെ, ധാരാളം പശുക്കൾ. അന്നത്തെ കാലത്തൊക്കെ ഇഷ്ടം പോലെ പശുക്കൾ ഉണ്ടായിരുന്നു. ക്ഷീരം, ഇതൊക്കെ നമുക്ക് ഇഷ്ടം പോലെ കിട്ടുകയാണെങ്കിൽ, ധാരാളം ധാതുക്കളും ധാന്യങ്ങളും രത്നങ്ങളും വെള്ളം, അതുപോലെ പാല്, ഇതൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ ചില നിർഭാഗ്യവാന്മാരായ മനുഷ്യരുടെ കഠിന പ്രയത്നത്തിന്റെ വില നൽകി, അതായത് അവിടെ പഴം കൂടെ എടുത്തോണ്ടട്ടെ, വേണമെങ്കിൽ കൊടുക്കാം. ഇവിടെ എന്താ പറയുന്നത്? ചില നിർഭാഗ്യവാന്മാരായ മനുഷ്യരുടെ കഠിന പ്രയത്നത്തിന്റെ വില നൽകി ഉഗ്രമായ വ്യവസായശാലകൾക്കായി എന്തിനാണ് അതിയായി അഭിലഷിക്കുന്നത്? അപ്പോ നമ്മൾ കുറച്ച് തൊഴിലാളി വർഗത്തെ ചൂഷണം ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ വ്യവസായം തുടങ്ങിയിരിക്കുന്നത് അല്ലെ. തൊഴിലാളി വർഗം എപ്പോഴും ചൂഷണം ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ അവരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് അവരുടെ പ്രയത്നത്തിന്റെ വില നൽകിയിട്ട് നമ്മൾ സുഖിക്കണം എന്ന് ആഗ്രഹിക്കുന്നു അല്ലെ. അതിനുവേണ്ടി നമ്മൾ എന്തിനാണ് വ്യവസായം ആഗ്രഹിക്കുന്നത്? എന്നാൽ ഈ പ്രകൃതി വിഭവങ്ങളൊക്കെ ഭഗവത് കൃപയെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. ആകയാൽ ഭഗവത് നിയമങ്ങൾ അനുസരിക്കുകയും ഭക്തിത സേവനത്തിലൂടെ മനുഷ്യ ജീവിതത്തിന്റെ പരിപൂർണത പ്രാപ്തമാക്കുകയുമാണ് നമ്മുടെ ആവശ്യം. അപ്പോ ഈ പ്രകൃതി വിഭവങ്ങളൊക്കെ നമുക്ക് ലഭ്യമാകുന്നത് ഭഗവാന്റെ കൃപ കാരണമാണ്. നമ്മള് ഭഗവത്ഗീതയിലും പഠിച്ചിട്ടുണ്ടല്ലേ, യഥാർത്ഥാത് കർമ്മണോ അന്യത്ര ലോകോയം കർമ്മബന്ധന തദർത്ഥം കർമ്മ കൗന്ദേയ മുക്തസംഘ സമാചര. ആ ഒരു പോർഷനില് നമ്മൾ കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ട് എങ്ങനെയാണ് അത് അന്നാത് ഭവതി ഭൂതാനി പർജന്യാതന്ന സംഭവ. നമ്മൾ ആ ഒരു ശ്ലോകമൊക്കെ പഠിച്ചിട്ടുണ്ടാവുമല്ലോ എല്ലാവരും. അവിടെയൊക്കെ വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് എങ്ങനെയാണ് ഈ പ്രകൃതി വിഭവങ്ങൾ നമുക്ക് ലഭ്യമാകുന്നത്, എങ്ങനെയാണ് ഭഗവാനെ പ്രീതിപ്പെടുത്തിയിട്ട് നമുക്ക് ഇതൊക്കെ നിയന്ത്രിതമായിട്ട് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ പ്രസാദമായി സ്വീകരിച്ചുകൊണ്ട് എങ്ങനെ ഉപയോഗിക്കാം. ഇതൊക്കെ നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ച കാര്യമാണ് അല്ലെ. അപ്പൊ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും പ്രകൃതി വിഭവങ്ങളെല്ലാം തന്നെ ലഭ്യമാകുന്നത് ഭഗവത് സംതൃപ്തിയിലൂടെ, ഭഗവാന്റെ ഇച്ഛപ്രകാരം ഭൗതിക പ്രകൃതി നമുക്ക് കാരുണ്യമായിട്ട് നൽകുകയാണ് ചെയ്യുന്നത്. അത് ഉണ്ടായിക്കഴിഞ്ഞാൽ, ഇഷ്ടം പോലെ ഭൗതിക പ്രകൃതിയിൽ നിന്ന് നമുക്ക് വിഭവങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്തിന്റെ ആവശ്യമില്ല? വ്യവസായശാലകളുടെയോ അതുപോലെ മാംസഭക്ഷണത്തിന്റെയോ ഒന്നും ആവശ്യമില്ല. ഭക്തിയുത സേവനത്തിലൂടെ മനുഷ്യ ജീവിതത്തിന്റെ പരിപൂർണത പ്രാപ്തമാക്കുകയാണ് നമ്മുടെ ആവശ്യം. അപ്പോ നമുക്ക് ഇഷ്ടം പോലെ സമയവും കിട്ടും അല്ലെ. ഈ വ്യവസായശാലകളൊന്നും ഇല്ല എങ്കിൽ നമ്മുടെ സമയവും നമുക്ക് ഇഷ്ടം പോലെ കിട്ടും. നമുക്ക് ഈ അനാവശ്യമായ എന്റർടൈൻമെന്റ് ഒന്നും നമ്മുടെ ലൈഫിൽ വരില്ല. നമുക്ക് ഭക്തിയുത സേവനം ചെയ്യാൻ ധാരാളം സമയം കിട്ടും. എല്ലാവരും സാത്വികരായിട്ടിരിക്കും. കുന്തി ദേവിയുടെ സൂചനകൾ കാര്യമാത്ര പ്രസക്തമാണ്. ഭഗവത് കടാക്ഷം തങ്ങളുടെ മേൽ ചൊരിയണം എന്നതാണ് കുന്തിയുടെ ആഗ്രഹം. പ്രകാരമാകിയാൽ ഭഗവത് കൃപയാൽ പ്രകൃതി സമൃദ്ധി പരിപാലിക്കപ്പെടുന്നു. അപ്പോ ഭഗവാന്റെ കൃപ ഉണ്ടെങ്കിൽ നമുക്ക് പ്രകൃതി സമൃദ്ധി പരിപാലിക്കപ്പെടുന്നു. ഭഗവാനാണ് ഈ ഭൗതിക പ്രകൃതിയിൽ നിന്ന് നമുക്ക് എല്ലാ വിഭവങ്ങളും നൽകുന്നത് എന്ന് കുന്തി മഹാറാണി പ്രാർത്ഥിക്കുന്നു ഭഗവാനോട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വൈഷ്ണവ കൃപാ സിന്ധുഭ്യോ പാവനേഭ്യോ वैष्णवेभ्यो नमो नमः। अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय। निताय गौर प्रेमानंदे। हरि हरि बोल। हरे कृष्णा। सर्वं श्री कृष्णार्पणमस्तु। हरे कृष्ण।